ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും വീഡിയോയുടെ തമ്പനെയിൽ കണ്ടിട്ട്. യെസ്, അത് തന്നെയാണ്. ഞങ്ങളും ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ട്, ഒരു കുഞ്ഞു കൂട്. ഞങ്ങളുടെ ദുബായിലെ ഫ്ലാറ്റിലാണ് ഈ കുഞ്ഞു കൂട് ഒരുക്കിയിട്ടുള്ളത്. കൂടൊരുക്കിയ ശേഷം എടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. അതായത് കൂടൊരുക്കിയ ഫസ്റ്റ് ദിവസം. ഇതിലിപ്പോൾ ആകെ 3 കിളികളാണ് ഉള്ളത്. 3 ലവ് ബേർഡ്സ്, 3ഉം യെല്ലോ തന്നെയാണ്. ഫസ്റ്റ് വൺ യെല്ലോയും 2 ചിറകുകൾക്കിടയിൽ ഒരു ഗ്രീൻ കളറും കാണാം. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് ഫുൾ ലൈറ്റ് യെല്ലോ ആണ്. അത് മെയിലാണ്, മെയിൽ ബേർഡാണ്. പിന്നെ മൂന്നാമത്തേതെന്ന് പറയുന്നത് യെല്ലോ കളറും ഗ്രീൻ കളറും കൂടെ ചേർന്നിട്ടുള്ള കളറാണ്. ചില ഭാഗങ്ങളിൽ കറുത്ത കളറും കാണുന്നുണ്ട്. കൂട് റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ എടുത്ത ഫോട്ടോ ആണ്. ഈ ബോക്സിലായിരുന്നു ബേർഡിനെ കൊണ്ടുവന്നിട്ടുള്ളത്. കൂടൊക്കെ റെഡിയാക്കി ബേർഡ്സിനെ അതിലേക്ക് മാറ്റിയതിന് ശേഷം എടുത്ത ഫോട്ടോയാണിത്. ബാക്കിൽ നിന്ന് അവരെ വാച്ച് ചെയ്യുന്നുണ്ട്. ശേഷം എടുത്ത മറ്റൊരു ഫോട്ടോയാണിത്. ബേർഡ്സിൻ്റെ കൂട് ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത് ഒരു ടീപ്പോയിൻ്റെ മേലെ ആയിട്ടാണ്. ബേർഡ്സിനെ ഇൻഡോറിൽ തന്നെയാണ് വെക്കുന്നത്. ബാൽക്കണിയിലും പുറത്തൊന്നും വെക്കുന്നില്ല. ചൂടുകാലമൊക്കെ ആകുമ്പോൾ അവർക്ക് അത് സഹിക്കാൻ പറ്റും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് രണ്ടാമത്തെ ദിവസം എടുത്ത ഫോട്ടോയാണ്. ഇതിൽ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. ബ്ലൂ കളറിലെ ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇപ്പോൾ ഇതിലുള്ളത് ഒരു മെയിലും 3 ഫീമെയിലും ആണ്. ഇതാട്ടോ പുതിയ അതിഥി. ടോട്ടൽ 4 ബേർഡ്സ് ആയിട്ടുണ്ട്. 4 ബേർഡ്സിനും കൂടെ 5 കുടുക്ക വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളവും മറ്റേ പാത്രത്തിൽ ബേർഡ്സ് ഫുഡുമാണ് കൊടുത്തിട്ടുള്ളത്. കൂട് വാങ്ങുമ്പോൾ തന്നെ ട്രേയും കിട്ടും. അവരുടെ അവശിഷ്ടങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ട്രേ ആണ്. ബ്ലൂ കളറ് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം യെല്ലോ കളറ് മെയിൽ വന്ന് ഫുഡ് കഴിച്ചു. ബ്ലൂ ഭക്ഷണം കഴിച്ചു പോയതിന് ശേഷം യെല്ലോ മെയിൽ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, വീണ്ടും ബ്ലൂ കളർ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്താ സന്തോഷമല്ലേ. അവർ വലിയ ബഹളത്തിലാണ്. യെല്ലോയും ബ്ലൂവും കൂടെ മാറി മാറി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അങ്ങനെ തന്നെ യെല്ലോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴാണ് ബ്ലൂവും കഴിക്കാൻ വരുന്നത്. അവർ തമ്മിൽ മത്സരമാണെന്ന് തോന്നുന്നു. ഈ കൂടിപ്പോൾ ഞങ്ങൾ വെച്ചിരിക്കുന്നത് ഒന്നാമത്തെ ദിവസം 2ാമത്തെ ദിവസവും ഓഫീസ് റൂമിലായിരുന്നു. കൂടിൻ്റെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. 4 പേരും റെസ്റ്റ് എടുക്കാൻ തോന്നുന്നു. കൂടിനെ അവർക്ക് പാറിക്കളിക്കാൻ വേണ്ടിയിട്ട് 2 കമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. താഴെയും മേലെയുമായിട്ടാണ് ഞാൻ കമ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
അവരുടെ കൂട് ഞാൻ ഈ ഒരു കോർണറിലായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബേഡ്സിനെ ആടിക്കളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഊഞ്ഞാൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ബേർഡ് അതിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഓക്കെ, അതുവരെ ടാറ്റാ, ബൈ.